ഭൂമി. ഈ കാണുന്ന സർവകോടി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും ഗാലക്റ്റിക് ക്ലസ്റ്ററുകളും അടങ്ങുന്ന പ്രപഞ്ചത്തിൽ നമ്മൾ ജനിച്ച് ജീവിക്കുന്ന ഭൂമിയിലല്ലാതെ വേറെ എവിടെയും ഇതുവരെയും നമുക്ക് ലൈഫ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ജീവൻ്റെ യാതൊരു അടയാളവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതായത് നമ്മുടെ അറിവിൽ ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴും ജീവനുള്ള ഒരൊറ്റ ഗ്രഹം എന്ന് പറയുന്നത് ഭൂമിയാണ്. ജീവൻ എവിടെ വേണമെങ്കിലും ഉരുത്തിരിയാം. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവൻ ഉണ്ടാകാനുള്ള എല്ലാ ബിൽഡിംഗ് ബ്ലോക്കുകളും ലഭ്യമാണ്. പണ്ട് കാൾസാഗൻ പറഞ്ഞ പോലെ, ദ ആബ്സെൻസ് ഓഫ് എവിഡൻസ് ഈസ് നോട്ട് ദ എവിഡൻസ് ഓഫ് ആബ്സെൻസ്. നമ്മൾ നോക്കുന്നത് നിർത്തുന്നില്ല. നമ്മൾ സിഗ്നലുകൾ അയക്കുന്നു, നമ്മൾ പേടകങ്ങൾ അയക്കുന്നു. നമുക്ക് നമ്മുടെ അടുത്തുള്ള ചൊവ്വ പോലെയുള്ള ഗ്രഹങ്ങളിൽ ലൈഫ് ഉണ്ടോ, ഉണ്ടായിരുന്നോ, ഇനി ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വി ഹാവ് ഇൻ്റലിജൻസ്. മനുഷ്യനെന്ന് പറയുന്നത് ഭൂമിയിലുണ്ടായ ജീവജാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിപരിണാമം സംഭവിച്ച ഒരു ജീവിയാണ്. സോ വി ആർ എഡ്യൂക്കേറ്റഡ്. നമ്മുടെ കയ്യിൽ വിദ്യാഭ്യാസമുണ്ട്. നമുക്ക് ഫിസിക്സിൻ്റെ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ഭൂമിയുടെ സാഹചര്യങ്ങൾ നമ്മൾ ജനറലായിട്ട് എടുത്തുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ ഒരു ഇൻ്റലിജൻറ്റ് ലൈഫ് ഇവോൾവ് ചെയ്ത് വരികയാണെങ്കിൽ അതെങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ലേ? കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പരിണാമം നോക്കിയാൽ, നമ്മുടെ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളുടെയും അഡാപ്റ്റേഷൻസ് നോക്കിയാൽ, കണ്ണ്, കൈ, അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ബ്രെയിനിൻ്റെ വർക്കിംഗ്, ഹൃദയത്തിൽ നിന്നും രക്തം പമ്പ് ചെയ്യുക, ഇത്തരം അഡാപ്റ്റേഷൻസ് നോക്കിയാൽ അതിനൊക്കെ തന്നെ ഒരു ജനറലായിട്ടുള്ള ചില ക്വാളിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഭൂമിയിൽ ജീവനുണ്ടായി, അത് പരിണമിച്ചു, അത് പലതരത്തിലുള്ള വകഭേദങ്ങളായി മാറി, ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ 99% ജീവജാലങ്ങളും എക്സ്റ്റിങ്ക്ട് ആയിപ്പോയി, അതിലൊരുപാട് അഡാപ്റ്റ് ചെയ്ത കുറേ ജീവജാലങ്ങൾ ഇന്നും നമുക്ക് ചുറ്റുപാടും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മളൊരു അന്യഗ്രഹ ജീവിയെ കണ്ടെത്തുകയാണ്, ഒരു അന്യഗ്രഹത്തിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ജീവിയെ നമ്മൾ കണ്ടെത്തുകയാണ്, അല്ലെങ്കിൽ അവർ നമ്മളെ തിരക്കി നാളെ വരികയാണ് എന്ന് സങ്കല്പിക്കുക, എങ്ങനെയായിരിക്കും നമുക്ക് ആ സങ്കല്പം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? നമ്മുടെ ഇമാജിനേഷൻ്റെ ലിമിറ്റ് ഏതുവരെയുണ്ട് എന്ന് നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം. ഇത് സ്വാഭാവികമായിട്ടും ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ പരിഗണിക്കുന്നതിന് പകരം, നമ്മുടെ കയ്യിൽ നിലവിലുള്ള ഇൻഫർമേഷനുകൾ, നമ്മുടെ കയ്യിൽ എവല്യൂഷൻ വഴി നിലവിൽ എങ്ങനെ ഭൂമിയിലെ ജീവജാലങ്ങൾ വന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജെ ആർ സ്റ്റുഡിയോ. വൈ വി ലുക്ക് ലൈക്ക് വി ഡു, എന്തുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ കാണപ്പെടുന്നത് എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മുടെ ശരീരം എന്തുകൊണ്ട് ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് നമ്മുടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചില ഗസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ പരിണാമ ചരിത്രവും ബയോളജിക്കലായിട്ടുള്ള ചില പ്രവചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചില പ്രത്യേകതകളെ ജനറലൈസ് ചെയ്ത് ഏലിയൻസ് എങ്ങനെ കാണപ്പെടും എന്ന് പറയുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനാദ്യം മനുഷ്യ ശരീരം എന്തുകൊണ്ട് ഇങ്ങനെ കാണപ്പെടുന്നു എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പോസ്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഇൻ്റലിജൻറ്റ് ലൈഫിന് ഇവോൾവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള അഡാപ്റ്റേഷനുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഉദാഹരണത്തിന് എൻ്റെ കൈകളിലേക്ക് നോക്കുക, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമുക്ക് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ രണ്ട് കൈകൾ, അതിൽ കൈപ്പത്തി, 5 വിരലുകൾ, അതിൻ്റെ മൂവ്മെൻറ്റ്. നമ്മുടെ കൈകൾ പോലെ തന്നെ നമ്മുടെ കാലുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ വേഗം അനായാസത്തിൽ മൂവ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ അത് പരിണമിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്കുകൾ നമ്മൾ ചുറ്റുപാടിൽ നിന്ന് സ്വീകരിച്ചതാണ്. നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് വായു വലിച്ചെടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്തതിന് ശേഷം സ്വന്തം ശരീരം ആ ഭക്ഷണത്തിൻ്റെ ന്യൂട്രിയൻസ് ഉപയോഗിച്ചുകൊണ്ട് റിപ്പയർ ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. ചുറ്റുപാടുകളെ അനലൈസ് ചെയ്യുന്നതിനും അപകടം മനസ്സിലാക്കുന്നതിനും ഭക്ഷണം കണ്ടെത്തുന്നതിനും വംശവർദ്ധനവിനും സഹായിക്കുന്ന രീതിയിലുള്ള ബോധം നമ്മുടെ തലച്ചോറ് തരുന്നു. ഒരു ജീവിതചക്രത്തിൽ ഏകദേശം 2 ബില്യൺ തവണയിലധികം ഹൃദയമിടിപ്പ് നടത്തിക്കൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തമെത്തുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഉള്ള അത്ഭുതങ്ങൾ സത്യത്തിൽ ഒരു ജീവിയെ ഇൻ്റലിജൻ്റ് ആക്കാൻ ഏറ്റവും നല്ല തരത്തിൽ പാകപ്പെട്ടതാണ്. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിച്ചത്? ദ നാച്ചുറൽ സെലക്ഷൻ ആൻഡ് റാൻഡം മ്യൂട്ടേഷൻ എന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട 2 തിയറികൾ അതിനുള്ള വിശദീകരണം കുറച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ പ്രകൃതിക്കനുസരിച്ച് അഡാപ്റ്റ് ചെയ്തവരാണ്, അല്ലാതെ പ്രകൃതി നമുക്കനുസരിച്ച് അഡാപ്റ്റ് ചെയ്തതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഓരോ ചേഞ്ചും പ്രകൃതി ടെസ്റ്റ് ചെയ്തതാണ്. ആദ്യം ഒരു പ്രത്യേക രൂപത്തിൽ ഫോം ചെയ്യുന്നു, പിന്നെ അതിനെ ടെസ്റ്റ് ചെയ്യുന്നു, ആ ഫങ്ഷനെ പിന്നീട് ഫോളോ ചെയ്യുന്നു, അത് കൂടുതൽ കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് കണ്ണാണ്.
മനുഷ്യൻ്റെ കണ്ണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നാൽ പ്രകൃതിയുടെ നമ്മുടെ ഈ ഒരു വൈവിധ്യം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനുള്ളതുപോലെയുള്ള കണ്ണുകളല്ല ഉള്ളത്. ചില ജീവികൾക്ക് വ്യത്യാസമുണ്ട്. പരിണാമ ഗവേഷകർ പറയുന്നത് ഏകദേശം നമ്മുടെ ഭൂമിയുടെ ജീവചരിത്രത്തിൽ 40 വ്യത്യസ്ത ഇനം കണ്ണുകൾ പല സ്പീഷീസുകൾക്ക് ഇവോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കണ്ണുകളാണ് ഒച്ചുകൾക്കുള്ളത്, അല്ലെങ്കിൽ നീരാളികൾക്കുള്ളത്. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, വവ്വാലുകൾ എങ്ങനെയാണ് കാണുന്നത്? അവർ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് എക്കോ ലൊക്കേഷനാണ് ഉപയോഗിക്കുന്നത്, നമ്മളെപ്പോലെയല്ല. അതേസമയം വവ്വാലുകൾ പറക്കാൻ ഉപയോഗിക്കുന്ന ചിറകും പക്ഷികൾ പറക്കാൻ ഉപയോഗിക്കുന്ന ചിറകും തമ്മിൽ വ്യത്യാസമുണ്ട്. അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറയുന്നത് കണ്ണിൻ്റെ കാര്യത്തിൽ ലൈറ്റിനെ ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതും ഒരു പറക്കുന്ന ജീവിയെ സംബന്ധിച്ചിടത്തോളം വായുവിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് ചിറകിൻ്റെ ലക്ഷ്യം. അതേസമയം വവ്വാലിന് ചിറക് ഫോം ചെയ്തതും പക്ഷിക്ക് ചിറക് ഫോം ചെയ്തതും രണ്ട് രീതിയിലാണ്. വവ്വാലുകളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഡോൾഫിനെ കുറിച്ച് ആലോചിച്ചത്. വവ്വാലുകൾ എക്കോ ലൊക്കേഷൻ ഉപയോഗിക്കുന്ന രീതിയിലല്ല ഡോൾഫിനുകൾ വെള്ളത്തിൽ എക്കോ ലൊക്കേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ് എയിം അവിടെ എക്കോ ലൊക്കേഷനായിരുന്നു. പക്ഷേ അത് പരിണമിച്ച് വന്നത് രണ്ട് വ്യത്യസ്ത തരത്തിലാണ്. അപ്പോൾ പ്രകൃതിക്ക് സൂട്ടബിളായിട്ടുള്ള അഡാപ്റ്റേഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ അഡാപ്റ്റേഷനുകൾ ഒരൊറ്റ പാത്തിലൂടെ വന്നതല്ല, ഡൈവേർജ് ചെയ്തതിന് ശേഷം കൺവേർജ് ചെയ്ത് വരികയാണ്. ഏറ്റവും സൂട്ടബിളായിട്ടുള്ളത് നിലനിൽക്കും, അല്ലാത്തവ എക്സ്റ്റിങ്ക്റ്റ് ആയിപ്പോവും. ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മുടെ ഭൂമിയുടെ ജീവജാലങ്ങളുടെ കിടപ്പും അതിൻ്റെ വൈവിധ്യവും വെച്ചുകൊണ്ട് നമുക്ക് ജീവജാലങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ പരിണാമത്തിലൂടെ ഭൂമിയിൽ ഈ വൈവിധ്യം ഉണ്ടായതിനെക്കുറിച്ചും നമ്മൾ ഇൻ്റലിജൻ്റ് ആയതിനെക്കുറിച്ചും പറയാൻ സാധിക്കുക. പക്ഷേ അത് മാത്രമല്ല, പ്രകൃതിയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഭൂമിയുടെ പ്രകൃതിയാണ്. ഭൂമിക്ക് പുറത്തുള്ള ഗ്രഹങ്ങളിൽ ഇതുപോലെ പ്രകൃതിയാകണം എന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഇങ്ങനെയായതിന് ഭൂമിയുടെ ഒരുപാട് കണ്ടീഷൻസിൻ്റെ സ്യൂട്ടബിലിറ്റി ഉണ്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അത് അഡാപ്റ്റബിളാണോ എന്ന് പ്രകൃതി നോക്കുന്നു. അതിനുശേഷം അത് നല്ല ഫങ്ഷൻ ചെയ്യുന്നുവെങ്കിൽ അത് ജനറേഷനുകളായിട്ട് കൈമാറുന്നു, ഇമ്പ്രൂവ് ചെയ്യുന്നു. നാച്ചുറൽ സെലക്ഷനിൽ അങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ ഭൂമിയിൽ നാച്ചുറൽ സെലക്ഷൻ നടക്കാൻ ഭൂമി എന്ന് പറയുന്ന ഒരു യുണീക്ക് സിസ്റ്റം തന്നെ വേണ്ടേ? ഒരുപക്ഷേ ജീവിവർഗങ്ങൾ പരിണമിച്ച് വന്ന ഗ്രഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വേറെയാണെങ്കിലോ? ഉദാഹരണത്തിന് ഗ്രാവിറ്റി. ഗുരുത്വാകർഷണ ബലമെന്ന് പറയുന്നത് ഒരു ഗോളത്തിൻ്റെ മാസിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ഭൂമിയുടെ വലിപ്പം തന്നെ ഏലിയൻ പ്ലാനറ്റിന് വരണമെന്നില്ല. അപ്പോൾ ഭൂമിയുടെ ഗ്രാവിറ്റിയിൽ നിന്ന് ഗ്രാവിറ്റി കുറഞ്ഞ ഒരു ഗ്രഹത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഭാരക്കുറവ് അനുഭവപ്പെടും. അതുമാത്രമല്ല, അവിടെ പരിണമിക്കുന്ന ജീവികൾക്കും ആ ഗ്രാവിറ്റിയുടേതായിട്ടുള്ള സ്വാധീനമുണ്ടായിരിക്കും. നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്ന മരങ്ങളും വലിയ ജീവികളും ഒക്കെ തന്നെ നമ്മുടെ ഗുരുത്വാകർഷണ ബലത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഇനി ഇൻ്റലിജൻ്റ് ലൈഫ് ഉണ്ടായ ഗ്രഹം എന്ന് പറയുന്നതിൽ ഗ്രാവിറ്റി കുറവാണെങ്കിൽ അവിടെ വലിയ ജീവജാലങ്ങളായിരിക്കും ഫോം ചെയ്യുക. ഇനി അഥവാ ഗ്രാവിറ്റി കൂടുതലാണെങ്കിലോ? ഗുരുത്വാകർഷണ ബലം അല്ലെങ്കിൽ ഗ്രാവിറ്റി കൂടുതലുള്ള ഒരു ഗ്രഹത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണം. കാരണം നമ്മുടെ എല്ലുകളും നമ്മുടെ ശരീരവും വലിയ ഗ്രാവിറ്റിയെ താങ്ങാനുള്ള ശേഷിയുള്ളതല്ല. ഇപ്പോൾ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഗ്രാവിറ്റിയുമായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിഞ്ഞത് അവിടെ ഗ്രാവിറ്റി കുറവായതുകൊണ്ടാണ്. ഒരുപക്ഷെ നമ്മുടെ ബാക്ക് പാക്കുകളും നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന വസ്തുക്കൾക്കും അത് മാനേജ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. പക്ഷേ ഗ്രാവിറ്റി കൂടുതലുള്ള ഒരു ഗ്രഹത്തിൽ പരിണാമ പ്രക്രിയ നടക്കുമ്പോൾ അതിനനുസരിച്ച് സ്ട്രോങ് ആയിട്ടുള്ള എല്ലുകളും ശരീരത്തിൻ്റെ ഘടനയും വേണമെന്ന് മാത്രമല്ല, പൊക്കം കുറഞ്ഞ ജീവികളായിരിക്കും അവിടെ ഉണ്ടാവുക. അവരുടെ ശരീരത്തിൻ്റെ കോമ്പോസിഷനും അതിനനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും. ഒരുപാട് ഗ്രാവിറ്റിയുള്ള ഒരു ഗ്രഹമാണെങ്കിൽ ഒരുപക്ഷെ അവിടെ ജീവികൾ ഇൻ്റലിജൻ്റ് ആയിട്ട് മാറുന്നത് വെള്ളം പോലെയുള്ള മീഡിയത്തിൽ ജീവിക്കുന്നവയായിരിക്കാം. കാരണം വെള്ളം എന്ന് പറയുന്നത് ഗുരുത്വാകർഷണത്തെ സപ്പോർട്ട് ചെയ്യാൻ ജീവജാലങ്ങളെ സഹായിക്കുന്നതാണ്. രണ്ടാമത്തെ കണ്ടീഷൻ, ഗോൾഡിലോക്സ് സോൺ. എന്താണ് ഗോൾഡിലോക്സ് സോൺ എന്ന് പറയുന്നത്? ഒരു ഗ്രഹത്തിൽ ജീവൻ പരിണമിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് അത് ചുറ്റുന്ന നക്ഷത്രമാണ്. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഊർജ്ജ സോഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഏത് നക്ഷത്രത്തെയാണ് ഗ്രഹം കറങ്ങുന്നത്, ആ നക്ഷത്രത്തിൽ നിന്ന് എത്ര അകലെയാണ് ആ ഗ്രഹം ഇരിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലെ ജീവൻ ഉണ്ടാകുകയുള്ളൂ. ഭൂമി എന്ന് പറയുന്നത് ഒരു ഗോൾഡിലോക്സ് സോണിലാണ്. ഗോൾഡിലോക്സ് സോൺ എന്ന് വെച്ചാൽ ഒരുതരം സേഫ് സോൺ. അവിടെ നിന്ന് കുറച്ച് സൂര്യൻ്റെ അടുത്തേക്ക് ഭൂമി ഇരുന്നിരുന്നുവെങ്കിൽ നമുക്ക് ഒരുപാട് ചൂട് കിട്ടുമായിരുന്നു, നമ്മുടെ കടലുകൾ ഇങ്ങനെ കാണുമായിരുന്നില്ല. അതേസമയം കുറച്ച് അകലേക്കായിരുന്നെങ്കിലോ ഈ കാണുന്ന കടലുകളെല്ലാം മഞ്ഞായി മാറിയേനെ, ഒരുപക്ഷെ അവിടെ എങ്ങും ജീവൻ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഒരു ഏകദേശം കൃത്യമായിട്ടുള്ളൊരു സ്ഥലത്ത് ജലത്തിന് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭാഗത്താണ് ഭൂമി നിൽക്കുന്നത്. അതേപോലെയുള്ളൊരു ഗ്രഹമായിരിക്കണം ഏലിയൻസുള്ള ഗ്രഹവും എന്ന് തോന്നുന്നു. അവിടെ ടെമ്പറേച്ചറിനുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജീവജാലങ്ങളുടെ സ്വഭാവത്തെ ബാധിക്കാം. ഇനി അവിടെ തന്നെ മറ്റൊരു പ്രശ്നമുണ്ട്. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നത് ഒരു ദീർഘവൃത്താകാരമായിട്ടുള്ള പാതയിലാണ്, അൻ എലിപ്റ്റിക്കൽ ഓർബിറ്റ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സീസണുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചില സമയങ്ങളിൽ കൊടും തണുപ്പും ചില സമയങ്ങളിൽ കൊടും ചൂടും വരുന്ന പ്രദേശങ്ങളുണ്ട്. നമ്മുടെ കേരളത്തെ പോലെ ടെമ്പറേച്ചർ കൂടി നിൽക്കുന്ന എന്നാൽ മഞ്ഞ് പെയ്യാത്ത സ്ഥലങ്ങളും ഭൂമിയിലുണ്ട്. അപ്പോൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഏലിയൻ ഉണ്ടായ ഗ്രഹം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെ വളരെയധികം ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് എങ്കിൽ അവിടെയുള്ള ജീവജാലങ്ങൾക്ക് ഹൈബർനേഷൻ എബിലിറ്റി ഉണ്ടായിരിക്കും. അവരുടെ ടെമ്പറേച്ചർ അവൈലബിലിറ്റി അനുസരിച്ചുകൊണ്ട് അവരുടെ ശരീരം അഡാപ്റ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ജീവജാലങ്ങളെ കാണാൻ കഴിയും. കാരണം കടലിൻ്റെ അടിത്തട്ടിൽ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത കുറവാണ്. പല സമയങ്ങളിലും ഭൂമിയുടെ അകത്തു നിന്ന് വരുന്ന ജിയോ തെർമൽ വെൻ്റുകളാണ് അവരുടെ ഊർജ്ജമെന്ന് പറയുന്നത്. അപ്പോൾ ശരീരം വലുതായി മാറുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറിനെ നിലനിർത്താനുള്ള ശേഷി ശരീരത്തിനുണ്ടാകും. ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഫാറ്റുകളും മറ്റും സ്റ്റോർ ചെയ്യാൻ ജീവജാലങ്ങൾക്ക് കഴിയും. അതേസമയം മരുഭൂമിയിലും മറ്റും കാണപ്പെടുന്ന പ്രധാനപ്പെട്ട എല്ലാ ജീവികളും ചെറുതാണ്. കാരണം ഹീറ്റ് കൂടുതലായതുകൊണ്ട് അവർക്കത് കൂടുതലായിട്ട് പുറത്തേക്ക് വിടണം. അതിന് ചെറിയ ശരീരമാണ് നല്ലത്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഏലിയൻ ലൈഫിനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ അവിടെ എങ്ങനെയാണ് സൂര്യപ്രകാശം അല്ലെങ്കിൽ ചൂട് കിട്ടുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവരുടെ സൈസ്, അവരുടെ ഹാബിറ്റേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നിർണ്ണയിക്കപ്പെടുക. അടുത്ത കണ്ടീഷൻ മാഗ്നറ്റിക് ഫീൽഡ്. കോസ്മിക് തരംഗങ്ങളിൽ നിന്ന് ഒരു ഗ്രഹത്തിനും രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ ഭൂമി ഒരുവിധം പിടിച്ചു നിൽക്കുന്നത് നമുക്ക് മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളതുകൊണ്ടാണ്. അതേസമയം മാഗ്നറ്റിക് ഫീൽഡ് കുറവുള്ള ഒരു ഗ്രഹത്തിലാണ് ഇൻ്റലിജൻ്റ് ലൈഫ് ഉണ്ടാകുന്നതെങ്കിലും അതിന് ഏറ്റവും നല്ല ഉദാഹരണം ചെർണോബിൽ ആണവ ദുരന്തം നടന്ന സ്ഥലങ്ങളാണ്. അവിടെ കോസ്മിക് റേസ് എന്ന് പറയുന്ന റേഡിയേഷൻ പതിക്കുന്നതിന് തുല്യമായിട്ടുള്ള റേഡിയേഷൻ ഇപ്പോഴും ഉണ്ട്. അവിടെയും ജീവജാലങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഷോർട്ട് ലൈഫായിരിക്കും. അപ്പോൾ മനുഷ്യൻ ഏകദേശം ഒരു 70 വയസ്സിന് പുറത്ത് ശരാശരി ജീവിക്കുമെന്ന് കണക്കാക്കുമ്പോഴും നമ്മുടെ ആ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടുന്നത് ഈ പറയുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളതുകൊണ്ടാണ്, കോസ്മിക് റേസുകൾ അധികം വന്ന് വീഴാത്തതുകൊണ്ടാണ്. പ്ലസ് ഓസോൺ എന്ന് പറയുന്ന അൾട്രാവയലറ്റ് രശ്മികളെ തടുക്കുന്ന ലെയറുകൾ ഉള്ളതുകൊണ്ടാണ്. ഒരുപക്ഷെ അത്തരം അഡാപ്റ്റേഷനുകൾക്ക് വ്യത്യാസമുള്ളൊരു ഗ്രഹമാണെങ്കിൽ അത് അവിടെ ഉണ്ടാകുന്ന ജീവികളുടെ സ്കിൻ അല്ലെങ്കിൽ അവരുടെ ബയോളജി ആ രീതിയിൽ എവോൾവ് ചെയ്തതോ അതിനനുസരിച്ച് ലൈഫ് എക്സ്പെക്റ്റൻസിയിലോ ലൈഫ് സ്പാനിലോ വ്യത്യാസമുണ്ടാകുന്നതോ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഇനി മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരാം. ഞാൻ കുറേ നേരമായിട്ട് ഏലിയൻ പ്ലാനറ്റിൽ ഇൻ്റലിജൻസ് ഉണ്ടാകുന്നതിനെ പറ്റി നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ എൻവയോൺമെൻറ്റ് നോക്കിയാൽ പല സ്ഥലങ്ങളും പല രീതിയിലാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുടെ എൻവയോൺമെൻറ്റും അവരുടെ കൾച്ചറും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അവരുടെ എഡ്യൂക്കേഷൻ ലെവൽ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഈ പറയുന്ന കൾച്ചറൽ ഡിഫറൻസ് മനുഷ്യർക്കിടയിൽ തന്നെ നിലനിൽക്കുമ്പോൾ ഒരു ഏലിയൻ പ്ലാനറ്റിൻ്റെ ഉള്ളിൽ ഏത് സ്ഥലത്ത് എവിടെയൊക്കെ ഇൻ്റലിജൻസ് ലൈഫ് ഉണ്ടായിരിക്കാം എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മൾ പെട്രോളിയവും കൽക്കരിയും കണ്ടുപിടിച്ചത് നമ്മുടെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഏലിയൻ പ്ലാനറ്റിൽ അതുണ്ടായിരിക്കാൻ സാധ്യതയുണ്ടോ? അതില്ലെങ്കിൽ അവരെന്തിനായിരിക്കും എനർജി സോഴ്സായിട്ട് പരിഗണിക്കുക? നമ്മുടെ കയ്യിലിപ്പോൾ സിലിക്കൺ പോലെയുള്ള, ജർമേനിയൻ പോലെയുള്ള അല്ലെങ്കിൽ വളരെ വിലപിടിപ്പുള്ള ഒരുപാട് റെയർ എർത്ത് എലമെൻറ്റുകൾ ഭൂമിയിൽ അവൈലബിളാണ്. അതിന് കാരണം നമ്മുടെ ഭൂമി ഫോം ചെയ്ത സമയത്ത് ഏതൊക്കെ പൊട്ടിത്തെറിച്ച നക്ഷത്രങ്ങളിൽ നിന്നുള്ള പാർട്ടുകൾ നമ്മളിലേക്ക് എത്തിച്ചേർന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണ്. നമ്മളിപ്പോൾ പ്ലൂട്ടോണിയവും യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് അണുബോംബ് ഉണ്ടാക്കുന്നതും അതേ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആണവ റിയാക്ടറുകൾ വഴി വൈദ്യുതി ഉണ്ടാക്കുന്നതും നമുക്കത് അവൈലബിൾ ആയതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി ഒരു ഗ്രഹത്തിൻ്റെ ഇൻ്റലിജൻസ് ലൈഫ് ഫോം ചെയ്യാനും അത് ഇവോൾവ് ചെയ്യാനും സഹായിക്കുന്ന ചില ഘടകങ്ങളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടേതായിട്ടുള്ള മനുഷ്യൻ്റേതായിട്ടുള്ള ചില വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഭൂമിയിൽ ഏകദേശം 700 കോടിയിലധികം ജനസംഖ്യയുണ്ട്. നമ്മൾ ഒരുപാട് ബഹിരാകാശ ഗവേഷണം നടത്താൻ താല്പര്യപ്പെടുന്നവരുമുണ്ട്. കോടീശ്വരന്മാർ പലതും അതിനെ വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എത്ര ആളുകൾ ഭൂമിക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്? ഇപ്പോൾ തന്നെ നമ്മുടെ സിറ്റുവേഷനിൽ നമ്മുടേതായിട്ടുള്ള റിസോഴ്സുകൾ അനുസരിച്ചുകൊണ്ട് നമ്മളിവിടെ തന്നെ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റലിജൻസ് ലൈഫിൻ്റെ മൈൻഡ് സെറ്റ്, പുറത്തേക്ക് വ്യാപിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്യഗ്രഹ ജീവികളെ കണ്ടെത്താനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അവർക്ക് പുറത്തുള്ള ഒരു ഗ്രഹവുമായിട്ടും അതിലുള്ള ഒരു ജീവികളുമായിട്ടും ബന്ധപ്പെടാൻ താല്പര്യമില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ അപ്പിയർ ചെയ്യുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ കണ്ടീഷൻ മറിച്ചാണെങ്കിൽ സോവിയറ്റ് സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള കാർഡഷേവ് പറഞ്ഞ കാർഡഷേവ് സ്കെയിലിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരും. ഇപ്പോൾ ഭൂമിയിൽ നമുക്കൊരുപാട് റിസോഴ്സുകളുണ്ട്. പക്ഷേ ഈ റിസോഴ്സുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളതിനെ കൺവെർട്ട് ചെയ്ത് മറ്റു രൂപത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മുടെ ഭൂമിയിൽ ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ നമ്മൾ മറ്റ് ഗ്രഹങ്ങളെ അന്വേഷിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ മറ്റു ഗോളങ്ങളിൽ നിന്ന് റിസോഴ്സുകൾ എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കും. ഇപ്പോൾ ചന്ദ്രനിലേക്ക് പോകുന്ന ആർത്തമിസ് പ്രോഗ്രാം തന്നെ അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൂമിയിൽ വീഴുന്ന പരമാവധി ഊർജ്ജത്തെയും
പരമാവധി സൂര്യപ്രകാശത്തെയും നമ്മൾ പിടിച്ചെടുക്കുന്ന ഒരു സിവിലൈസേഷനായിട്ട് മാറാനാണ് അടുത്ത സാധ്യത. കാർഡഷേവ് മുന്നോട്ട് വെച്ച സ്കെയിലിൽ മൂന്ന് ടൈപ്പാണുള്ളത്, ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3. ടൈപ്പ് 1 സിവിലൈസേഷൻ എന്ന് പറയുന്നത് ആ ഇൻ്റലിജൻ്റ് ലൈഫ് അല്ലെങ്കിൽ ആ ഇൻ്റലിജൻ്റ് ജീവി വർഗം തങ്ങൾ ജീവിക്കുന്ന ഗ്രഹത്തിൽ വന്ന് വീഴുന്ന പരമാവധി ഊർജ്ജത്തെയും പിടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകതരം സ്ട്രക്ചറുകൾ, മെഗാ സ്ട്രക്ചറുകൾ നിർമ്മിക്കുകയും പരമാവധി ഊർജ്ജത്തെ കളക്ട് ചെയ്യുകയും ചെയ്യും. നിലവിൽ അത് 1 ആണെങ്കിൽ മനുഷ്യൻ 0.7 എന്ന് പറയുന്നൊരു സ്കെയിലിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ടൈപ്പ് 2 ഭൂമിയിൽ വന്ന് വീഴുന്ന ഊർജ്ജം പോരാഞ്ഞിട്ട് അവർ മറ്റ് ഗ്രഹങ്ങളിലേക്ക് ചേക്കേർ, അവിടത്തേക്കുള്ള ഊർജ്ജം തികയാതെ അവർ സ്വന്തം നക്ഷത്രത്തെ ഹാർനസ്റ്റ് ചെയ്യാൻ ആരംഭിക്കും. ഡൈസൺ സ്ഫിയറുകൾ പോലെയുള്ള രൂപങ്ങൾ നക്ഷത്രത്തിന് ചുറ്റും സ്ഥാപിച്ചുകൊണ്ട് ഊർജ്ജത്തെ റീഡയറക്റ്റ് ചെയ്യിക്കും. ഒരുപക്ഷേ നമ്മൾ അവിടേക്ക് എത്തിച്ചേരുമോ എന്ന് എനിക്കറിയില്ല. കേൾക്കാൻ നല്ല രസമുണ്ട്, ഡൈസൺ സ്ഫിയർ ഇതെല്ലാം തന്നെ മനുഷ്യൻ്റെ ഇമാജിനേഷൻ ആണല്ലോ. ടൈപ്പ് 3 എന്ന് പറയുന്നത് കുറച്ചുകൂടി ഓവർ എക്സാജറേറ്റഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്. അതെ, സ്വന്തം ഗാലക്സിയിലെ പരമാവധി നക്ഷത്രങ്ങളിൽ നിന്നും ഊർജ്ജം കളക്ട് ചെയ്യാനുള്ള ശ്രമമായിരിക്കും ആ ഒരു സിവിലൈസേഷൻ നടത്തുക. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് സിവിലൈസേഷനുകളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിച്ചാലും ഹൈപ്പർ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ജീവിവർഗത്തെ ആയിരിക്കും നമ്മൾ കാണാൻ തുടങ്ങുക അല്ലെങ്കിൽ കാണേണ്ടി വരിക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുവരെയൊക്കെ എത്തിച്ചേരുമോ എന്ന് എനിക്കറിയില്ല. കാർഡഷേവ് 3-ാമത്തെ ടൈപ്പ് വരെ പറഞ്ഞുള്ളൂ എങ്കിൽ പിന്നീട് വന്നവർ ടൈപ്പ് 4 ടൈപ്പ് 5 പറഞ്ഞിട്ട് ഗോഡിൻ്റെ ലെവലിലൊക്കെ തന്നെ സിവിലൈസേഷൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ 0.7 ടൈപ്പ് സിവിലൈസേഷൻ എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ടെക്നോളജിയാണ് എന്നും പറഞ്ഞു. ഒരു ഏലിയൻ ജീവിവർഗം പുറത്തേക്ക് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ അവർക്ക് റിസോഴ്സുകളുടെ ഒരു കുറവ് വരണമെന്നും ഞാൻ പറഞ്ഞു. നമുക്ക് റിസോഴ്സുകളുടെ കുറവുണ്ടോ നിലവിൽ? പക്ഷേ ടെക്നോളജിക്കലായിട്ടുള്ള പരിമിതിയുണ്ട്. മൂഴ്സ് ലോ എന്ന് പറയുന്നൊരു ലോ ഉണ്ട്. ഇന്റൽ എന്ന് പറയുന്ന മൈക്രോ പ്രോസസ്സിംഗ് പ്രൊഡക്ഷൻ കമ്പനിയുടെ കോ ഫൗണ്ടറും സിഇഒയുമായിരുന്നു ഗോർഡോൻ മൂർ. 1965 അദ്ദേഹം ഒരു ലോ പറഞ്ഞു. സ്വന്തം പേര് തന്നെയാണ് മൂഴ്സ് ലോ. ഞാൻ എഴുതി കാണിക്കാം. ആ ലോ പറയുന്നതനുസരിച്ച് നമുക്കിപ്പോൾ പരമാവധി മൈക്രോ പ്രോസസ്സറുകളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ട്രാൻസിസ്റ്ററുകൾക്ക് പരിധി എങ്ങനെയാണ് എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓരോ 2 വർഷം കൂടുന്തോറും നിലവിലുള്ള നമ്മുടെ മൈക്രോ പ്രോസസ്സറിനുള്ളിലെ ട്രാൻസിസ്റ്ററുകളുടെ എണ്ണത്തേക്കാൾ ഇരട്ടി ട്രാൻസിസ്റ്ററുകൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കാൻ സാധിക്കും. അതൊരു എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ 2020 എത്തി നിൽക്കുമ്പോൾ നമുക്കത് ചെറിയൊരു കോട്ടം തട്ടിയിട്ടുണ്ട്, ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. മൈക്രോ പ്രോസസ്സറുകൾക്കകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്ന ട്രാൻസിസ്റ്ററുകളുടെ എണ്ണം കൂടി ഇപ്പോൾ നമ്മൾ ആറ്റത്തിൻ്റെ ലെവലിലേക്ക് എത്തിയതിന് ശേഷം കൂടുതൽ ട്രാൻസിസ്റ്ററുകളെ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. ഇനി നമ്മൾ ട്രാൻസിസ്റ്ററുകളെ ഉൾപ്പെടുത്തിയാൽ ആ ട്രാൻസിസ്റ്ററുകൾക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് നമ്മൾ ആ സിസ്റ്റം കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന എനർജിയേക്കാൾ കുറവായിരിക്കും. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അത്രത്തോളം ട്രാൻസിസ്റ്ററുകളെ നമ്മൾ മൈക്രോ പ്രോസസ്സറിനകത്തേക്ക് ഇടിച്ച് കയറ്റി വച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു പുതിയ ടെക്നോളജിയോ ആൾട്ടർനേറ്റീവ് സൊല്യൂഷനോ വരുന്നതുവരെ നമുക്കിനി പുതിയ കൂടിയ പ്രോസസ്സിംഗ് പവറുള്ള മൊബൈൽ ഫോണുകളും മറ്റും നിർമ്മിക്കാൻ കഴിയുമോ എന്ന സംശയമാണ്. ഞാൻ പറഞ്ഞത് നമ്മളും ഒരു പരിമിതിയിൽ വന്ന് നിൽക്കുകയാണ്, ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിക്കൽ ഇഷ്യൂവിൽ വന്ന് നിൽക്കുകയാണ്. ഒരുപക്ഷേ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പോലെയുള്ള പുതിയ ടെക്നോളജികൾ വരുമ്പോൾ നമ്മൾ ടൈപ്പ് 1 സിവിലൈസേഷനിലേക്ക് ഒരു സഡൻ അപ്ഗ്രേഡിലേക്ക് പോകുമായിരിക്കാം. എനിക്കറിയില്ല, പക്ഷേ ഇറ്റ്സ് എ ജനറൽ പ്രഡിക്ഷൻ. എന്തായാലും നമ്മുടെ ടെക്നോളജിയുടെ വികാസത്തെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. മനുഷ്യൻ്റെ മനസ്സ് അത്രത്തോളം അഡാപ്റ്റബിളാണ്. ഭാവിയിൽ നമ്മൾ ഇതിനേക്കാൾ വലിയ ടെക്നോളജി കണ്ടുപിടിക്കുകയും ചെയ്യുമായിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത് ഏലിയൻസ് എങ്ങനെ കാണപ്പെടും എന്ന ടോപ്പിക്കിലൂടെ നമ്മുടെ ഒരു കൺവെർജൻ്റ് എവല്യൂഷൻ, അതുപോലെ തന്നെ നമ്മുടെ ടെക്നോളജി, നമ്മുടെ സിവിലൈസേഷൻ്റെ നിലനിൽപ്പ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ജനറൽ ഐഡിയയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളോ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നതുവരെ